ഹലോ ഗൈസ്, എല്ലാവർക്കും വെള്ളവൻ അഡാൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്ന നമ്മുടെ അഫ്സലിക്ക നമ്മുടെ ലൈലൻ V3.5 റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സെറ്റപ്പ് ആണ്. ഇപ്പോൾ അഫ്സലിക്കാൻ്റെ സൈറ്റ് പോയാലും നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ ഇപ്പോൾ യൂട്യൂബ് വഴി പോയിട്ടാണ് ഡൗൺലോഡ് ചെയ്ത് കാണിക്കുന്നത്. അഫ്സലിക്കാൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡൗൺലോഡ് ലിങ്ക് കിട്ടും. അത് നേരെ റീഡയറക്റ്റ് ചെയ്യുന്ന നമ്മുടെ അഫ്സലിക്കാൻ്റെ സൈറ്റിലേക്കാണ്, അതായത് നമ്മുടെ കേരള ബസ് ഡിസൈനിലേക്കാണ്. നിങ്ങൾക്ക് ഇവിടുന്ന് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം, അവിടുന്ന് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഫിക്സ് മോഡ് എന്തായാലും ഡൗൺലോഡ് ചെയ്ത് വെച്ചോളൂ, കാരണം ഫിക്സ് ഇല്ലാതെ ഇനി നിങ്ങൾക്ക് വെറുതെ പണി കിട്ടാൻ നിൽക്കണ്ട. അപ്പോൾ ഇപ്രാവശ്യം മീഡിയ ഫയർ ലിങ്ക് ആണ്. ഈ ലിങ്ക് നിങ്ങൾ പേടിക്കേണ്ട, ഈ ലിങ്ക് കുറച്ച് സ്ലോ ആണ്. അപ്പോൾ നിങ്ങൾ ഡൗൺലോഡ് ഒന്ന് സ്ലോ ആയി കഴിഞ്ഞാലും നിങ്ങൾ പേടിക്കേണ്ട. ഏറ്റവും ബെസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്താ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ, സിസ്റ്റത്തിൽ ഡൗൺലോഡിന് ഇട്ടിട്ട് സെയിം ടൈമിൽ ഫോണിലും കൂടി ഡൗൺലോഡ് ഇട്ട്, അങ്ങനെ ഫോണിലാണ് ആദ്യം ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ സിസ്റ്റത്തിൽ വൺ സ്ലോ ആയിരുന്നു. 8 MB ഒക്കെയാണ് അരമണിക്കൂർ കൊണ്ടൊക്കെ കയറിയത്. നിങ്ങൾക്ക് ഈ റെക്കോർഡിൻ്റെ ഇടയിലെ ടൈം നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഫിക്സ് മോഡും കൂടി ഞാനൊന്ന് ഡൗൺലോഡ് ആക്കുന്നുണ്ട്, കാരണം ജസ്റ്റ് ഫോർ എ സേഫ്റ്റി. വളരെ സിമ്പിളാണ്, ഫിക്സ് മോഡാണെങ്കിൽ നമ്മുടെ ഷെയർഡ് മറ്റേ ഇത് ഷെയർ മോഡ്സ് ലിങ്ക് ആണ്. നിങ്ങൾക്ക് ഇനി സെറ്റപ്പ് ഫയലിലേക്കാണ് പോകേണ്ടത് എങ്കിൽ കുറച്ച് വീഡിയോ സ്കിപ്പ് ചെയ്യാം. ഒരു കാര്യം ഞാൻ ആദ്യം പറയട്ടെ, ഇതിൻ്റെ റിവ്യൂ ഇതിലില്ല, സെറ്റപ്പ് മാത്രമാണുള്ളൂ. ഓക്കെ, അങ്ങനെ ഈ ഷെയർ മോഡിൻ്റെ ഡൗൺലോഡ് നിങ്ങൾ എന്ത് ചെയ്യാം, വളരെ സിമ്പിളായി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ടും ഡൗൺലോഡ് ചെയ്യുക, പരസ്യങ്ങളൊക്കെ വരും, അത് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കണം. അങ്ങനെ അത് ഡൗൺലോഡ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഇവിടെ ഫയൽസ് ഒക്കെ ഡൗൺലോഡ് ആക്കിയിട്ട് നമ്മുടെ ലൈലാൻഡ് സെറ്റപ്പ് ചെയ്യുന്ന മാതിരി തന്നെയാണ് സെറ്റപ്പ് ഫയൽ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും ചെയ്യേണ്ട, കാരണം നമ്മൾ ഡയറക്റ്റ് ETS മോഡ് ഫയലിലേക്ക് നമ്മളുടെ മോഡ് പോയിട്ട് ഇൻസ്റ്റാൾ ആയിക്കോളും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫിക്സ് മോഡിൽ ഇട്ട് കൊടുക്കണം. ഞാനത് രണ്ടാമതാണ് ഇട്ട് കൊടുത്തത്. ഞാനിപ്പോൾ അത് 31-ലാണ് ഓപ്പൺ ചെയ്യുന്നത്. 37-ൽ ഓപ്പൺ ചെയ്ത ആനിമേഷൻ ഉണ്ടോ എന്ന് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. 31-ലാണ് കേട്ടോ ഓപ്പൺ ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ 31 പുതുതായി ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടാണ് ഒരേ ഡ്രൈവിക്കായി ഇൻസ്റ്റാൾ ആയി പോയത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഇവിടെ ഈയൊരു പ്രൊഫൈൽ ഞാൻ ജസ്റ്റ് എടുത്ത് കാണിക്കുന്നതാണ്. ഈ പ്രൊഫൈൽ ചെറിയ കംപ്ലൈൻ്റ് ഉള്ള പ്രൊഫൈലാണ്. പക്ഷേ ഇതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളും എങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിൻ്റെ മുന്നേ ഞാൻ ജസ്റ്റ് നമ്മളുടെ ഫിക്സ് ഒന്ന് കൊണ്ടുപോയിട്ട് നമ്മുടെ ഫോൾഡറിൽ ഇട്ടിട്ടുണ്ട്. ഫിക്സ് കൊണ്ടുപോയിട്ട് നമ്മുടെ മോഡിൻ്റെ ഫോൾഡർ കൊണ്ടിട്ടിട്ടുണ്ട്. ഫിക്സ് സിഫ് രൂപത്തിലാണെങ്കിലും അതൊരു SES ഫയലാണ്, കണ്ടോ? പ്രോപ്പർട്ടീസ് എടുത്ത് നോക്കി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. സാധനം SES ഫയലാണ്. അപ്പോൾ നമ്മൾ പുതുതായിട്ട് ഇനി ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് അത് കൊണ്ടുപോയിട്ട് നമ്മുടെ മോഡിൻ്റെ ഫോൾഡറിൽ കോപ്പി ചെയ്ത് ഇട്ടാൽ മാത്രം മതി. ഓക്കെ, നിങ്ങൾ ഈ സിമ്പിൾ ഈ സ്റ്റെപ്പുകൾ സിമ്പിളായി ഫോളോ ചെയ്താൽ മതി. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾക്ക് സുഖമായിട്ട് കളിക്കാൻ പറ്റും. ഇനി അതിനുശേഷം നമ്മൾ നേരെ നമ്മുടെ യൂറോ ട്രക്ക് സിമുലേറ്റർ 2 എടുക്കുക. നിങ്ങളുടെ ഏത് പ്രൊഫൈലാണോ ആ പ്രൊഫൈൽ എടുക്കുക. ഇപ്പോൾ ഞാനിവിടെ ഇതിലെ മോഡ് മാനേജർ പോകുന്നുണ്ട്. പുതിയ പ്രൊഫൈലൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഈ മൂന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും, സ്കിന്നും ഫിക്സും കാണാൻ പറ്റും. അപ്പോൾ ഫിക്സിനാണ് നമ്മൾ എപ്പോഴും പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ ഇതിൽ ഓൾറെഡി ഉള്ള നമ്മുടെ IPS വീര കോച്ച് അത് ഞാൻ ഇവിടെ നിന്ന് ഒന്ന് കളയുന്നുണ്ട്, ഇനി വേറെ ക്രാഷ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇവിടെ അതാ ഫിക്സിന് പ്രയോറിറ്റി കൊടുത്തിട്ട് ഞാൻ 3 ഇട്ടിട്ടുണ്ട്. കൺഫേം ചേഞ്ചസ് അടിക്കുക, അതിനുശേഷം കണ്ടിന്യൂ ഗെയിം അടിക്കുക. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഇതൊരു കംപ്ലൈൻ്റ് ഉള്ള പ്രൊഫൈലായിരുന്നു, അപ്പോൾ അത് നടന്നിട്ടില്ല. അതിന് ഞാൻ രണ്ടാമത് മറ്റേ നമ്മുടെ കേരള മാപ്പ്, കേരള മാപ്പാണെങ്കിൽ EMR ഭാഗത്തു നിന്നുള്ള കേരള മാപ്പാണ്. അതിൻ്റെ റിലീസും സംഭവങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ EMR ചാനലിൽ തന്നെ കയറി നോക്കേണ്ടി വരും. നമ്മൾക്കുള്ള ബന്ധം വഴി നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനെന്താ മാറ്റി കേരള മാപ്പ് എടുത്തു, അതിൽ ചീറ്റ് എഞ്ചിനും പിന്നെ നമ്മൾ നേരത്തെ ഇട്ട അതേ ഫോർമാറ്റിൽ നമ്മളെ മോഡും കൊണ്ടുപോയി അപ്ലൈ ചെയ്തു. അതിനുശേഷം കൺഫേം ചേഞ്ചസ് അടിച്ചു. ഇങ്ങനെയൊക്കെ വരും. അത് നമ്മൾ ജസ്റ്റ് ലോഡ് കണ്ടിന്യൂ അടിച്ചു കഴിഞ്ഞാൽ സംഗതി സെറ്റാണ്. ഓക്കെ, ഇനി നമ്മൾ നേരെ എന്ത് ചെയ്യുക, നേരെ നമ്മുടെ ട്രക്ക് ഡീലേഴ്സ് പോവുക. ഡാഫാണ് എപ്പോഴും ലൈലൻ്റെ ഇത് വരാറ്, അപ്പോൾ ഡാഫ് തന്നെ ആയിരുന്നു ഇപ്രാവശ്യം. അങ്ങനെ പോയി കഴിഞ്ഞ് ജസ്റ്റ് ചെക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നമ്മളെ V3 കിട്ടുന്നതാണ്, 3.5 കിട്ടുന്നതാണ്. ഇപ്രാവശ്യം ചെയ്സ് അല്ല, ഒരു പകുതി ബോഡിയേറ്റ രൂപത്തിലാണ് സാധനം വന്നിട്ടുള്ളത്. ഇനി ഞാൻ ഇതിൻ്റെ കസ്റ്റം കോൺഫിഗറേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഇവിടുന്ന് സ്കിപ്പ് ചെയ്ത് പോവാം, അല്ലാത്തവർക്ക് കസ്റ്റം കോൺഫിഗറേഷനും കൂടി ജസ്റ്റ് ഒന്ന് കാണാം. നിങ്ങൾക്ക് ഇതിനെ പറ്റി ഐഡിയ ഇല്ലാത്തവരാണെങ്കിൽ അതും കൂടി ജസ്റ്റ് ഒന്ന് കാണാം. അത് ഞാൻ ഒന്ന് സ്പീഡാക്കിയിട്ട് ഇടാം. ചേസും കവളൊക്കെ ഒറ്റ ഒന്നാണ് വരുന്നത്. എഞ്ചിൻ 2 എണ്ണം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പവർ കൂടിയ എഞ്ചിൻ തന്നെയാണ് ഇവിടെ വെക്കുന്നത്. രണ്ടും നല്ല എഞ്ചിൻ തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ ഗിയർ ബോക്സ് ആണെങ്കിൽ 1 വരുന്നത്. ബാക്കി സംഭവങ്ങളൊക്കെ ഇൻറ്റീരിയറൊക്കെ വളരെ നീറ്റ് ഇൻറ്റീരിയറാണ്, കണ്ടോ? അതൊക്കെ നമുക്ക് ഇതിൻ്റെ റിവ്യൂവിൽ പറയാം. പിന്നെ ഇതിൻ്റെ സ്കിൻ പാക്ക് ഞാൻ ഇപ്പോൾ കേട്ടിട്ടില്ല, നിങ്ങൾ കണ്ടല്ലോ. ആകെ ആ ഒരു അമ്മ ആ ഒരു സ്കിൻ്റെ മാത്രമാണുള്ളൂ. സ്കിൻ പാക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കേറ്റാട്ടോ. ഇനി നമുക്ക് ഈ ഒരു സാധനമാണ് ഇതിൻ്റെ മെയിൻ. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ വണ്ടി തന്നെ ബിൽഡ് ചെയ്തെടുക്കേണ്ടത്. ഇതിൽ ഓരോ ഡോട്ടിലും നമ്മൾ തൊട്ട് തൊട്ട് അതിൻ്റേതായ രീതിയിലാണ് വണ്ടീനെ നമ്മൾ ബിൽഡ് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇപ്പോൾ ഇത് മൊത്തം കാണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 lag ആയി തോന്നും.
അപ്പൊ ഞാനത് ജസ്റ്റ് പയ്യെ അതൊന്ന് ഓടിച്ചു വിടുന്നുണ്ട്. പക്ഷെ അഫ്സലിക്ക് നല്ല ധാരാളം ആഡോൺസ് നമ്മൾ ഈ സാധനത്തിൽ കയറ്റിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമൈസേഷൻ ഉണ്ട്. കുറേയൊന്നും ഞാൻ കാണിക്കുന്നില്ല. കുറേ കാണിച്ചാൽ ഒരുപാട് ലാഗ് ആയി പോകും. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കസ്റ്റം കോൺഫിഗറേഷൻ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാം ഓരോന്നോരോന്നായി വൺ ബൈ വൺ ആയിട്ട് ചെയ്യുക. ഫ്രെയിംസ് ഒക്കെ ഒരുപാട് ആഡ് ചെയ്തിട്ടുണ്ട്. ടി വി ചാനൽസ് എല്ലാം ഒരുപാട് ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതേമാതിരി പാസഞ്ചർ ആണെങ്കിലും 3 ടൈപ്പ് ഓഫ് പാസഞ്ചർ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ സംഭവം ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 159 MB ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. പക്ഷേ യാതൊരുവിധ ലാഗും കാര്യങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എൻ്റെ SPC 16 GB റാം ഉണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ, അല്ലെങ്കിലും സാധാ നോർമലായിട്ട് കളിക്കുന്നവർക്കും യാതൊരുവിധ ലാഗും കാര്യങ്ങളൊന്നും വരില്ല. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ അതൊന്നും ചേഞ്ച് ചെയ്യുന്നില്ല. ജസ്റ്റ് ഒരു ഫ്രെയിം ആഡ് ചെയ്ത് ഒരു ഇതും കൂടി ആഡ് ചെയ്തിട്ട് നമുക്കതൊന്ന് ഗെയിമിലേക്ക് ലോഡ് ചെയ്ത് നോക്കാം. കണ്ടോ, നല്ല അടിപൊളി പാസഞ്ചേഴ്സിനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പാസഞ്ചർ മോഡ് ഇപ്പോൾ കണ്ടോ, ഇത്രയും പാസഞ്ചർ മോഡാണ്. ഞാൻ നല്ല ഹെവി തിരക്കുള്ള പാസഞ്ചർ മോഡ് തന്നെ ഇടാന്ന് വെച്ചിട്ടായിരുന്നു. ഇനി നമുക്കിതിവിടെ കൺഫേം ചെയ്യാം. ഇപ്പോൾ കണ്ടോ, ഇതാണ് നമ്മുടെ സ്കിന്ന്. നിങ്ങൾക്ക് ഗാരേജിൽ സ്പേസ് ഉണ്ടെങ്കിൽ അങ്ങോട്ട് വാങ്ങാം. ഗാരേജിൽ സ്പേസ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ നിലവിലുള്ള വണ്ടി ട്രേഡ് ചെയ്യുക. അതിനുശേഷം ഇത് പർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്കിത് കൂളായിട്ട് നമ്മളെ ഗെയിമിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും.
ഇനി എന്താ ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഓടിക്കാം. ഇപ്പൊ ഇത് ഇതിന്റെ ഒരു വെറൈറ്റി കവളായിരുന്നു. ഈ കവള് കിട്ടാൻ ഞാൻ കുറെ ആഗ്രഹിച്ചിരുന്നു, അതുകൊണ്ട് തന്നെ ഈ ഒരു കവള് വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. ഇനി ഇതിന്റെ ഒരുപാട് കസ്റ്റമൈസേഷൻ ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഇതിന് വേണമെങ്കിൽ മാരുതിയുടെ കവളിന് ടൈഗറിന്റെ ബാക്ക് കയറ്റാം, അങ്ങനത്തെ ഇതിൽ തന്നിട്ടുള്ള എന്ത് കസ്റ്റമൈസേഷൻ നിങ്ങൾക്ക് ചെയ്യാം. എക്സ്ട്രാ ആഡ്ഓൺസ് ചെയ്താൽ ചിലപ്പോൾ ക്രാഷ് വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ നിങ്ങൾ ഫിക്സ് യൂസ് ചെയ്തിട്ടില്ലെങ്കിലും ചിലപ്പോൾ ക്രാഷ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഫിക്സ് ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഇട്ട് വെച്ചോ. ക്രാഷ് വരുന്നില്ലെങ്കിൽ ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കിക്കോ. ഫിക്സിന് അധികം സൈസ് ഒന്നും വരില്ല, കുറച്ച് കെ ബി മാത്രമാണ് വരുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ലൈലാൻഡ് വെർഷൻ 3.5 സെറ്റപ്പും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഇതിൻ്റെ റിവ്യൂ വീഡിയോ ചെയ്യുന്നുണ്ട് ഒന്ന് കളിച്ച് നോക്കിയിട്ട്. അപ്പോൾ എന്ത് ചെയ്യാം, ഞാൻ ഇതിൻ്റെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുള്ളതൊക്കെ ക്ലിയർ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോടാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലുള്ള വീഡിയോസിനും അതുപോലെ നമ്മുടെ ബെസ്റ്റ് മിലേഡർ ഇൻഡോനേഷ്യയുടെ സംബന്ധിച്ച വീഡിയോസും ലൈവിനൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമായിരിക്കും. അപ്പോൾ ഇനി നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോനെ കുറിച്ച് താഴത്ത് കമൻറ്റ് ചെയ്യാം. ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയിൽ അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ ബൈ.